Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Hare Krishna. Hare Krishna Hare Krishna Om Namo Bhagavate Devaya Om Namo Bhagavate Vasudevaya Om Namo Bhagavate Vasudevaya Om Ajnana Timirandasya Jnananjana Shalakaya Chakshu Militam Yena Tasmai Sri Gurave Namah Namo Vishnu Padaya Krishna Prashtaya Pudale Srimade Bhaktivedanta Swaminiti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadara Sri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Sri Sri Radha Govinda Temple ISKCON Mangalore വിശ്വോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് 9ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാണ്. അപ്പൊ നമ്മള് ഇനി ഒരു ഗ്രൂപ്പ് ആയിട്ടാണ്. 9, 10, 11 ഒരു ഗ്രൂപ്പാണ്. 12, 13, 14 വേറെ ഒരു ഗ്രൂപ്പ്, 15, 16 വേറെ, 17, 18 വേറെ, 4 ഗ്രൂപ്പ് ആയിട്ടാണ് ഇനി അടുത്ത ശ്ലോകങ്ങള് കാണുന്നത്, മന്ത്രങ്ങൾ കാണുന്നത്. അതില് ഫസ്റ്റത്തെ നമ്മളിപ്പോ 9, 10, 11 ഒരു ഗ്രൂപ്പ്. അപ്പൊ അത് അറിവിന്റെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പാക്കാണ് ചെയ്യുന്നത്. 9, 10, 11 അറിവെന്ന് വെച്ചാല് വിദ്യ. അപ്പൊ വിദ്യയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ വിദ്യ ഈ 2 വേർഡുകളുടെ അടിസ്ഥാനത്തിലാണ് 9, 10, 11 ഗ്രൂപ്പ് തിരിക്കുന്നത്. അപ്പൊ വിദ്യയുടെ അടിസ്ഥാനത്തിലാണ് നമ്മളെ ഈ 9ാമത്തെ മന്ത്രത്തിന്റെ ഗ്രൂപ്പ് വരുന്നത്. വിദ്യ എന്ന് പറഞ്ഞാല് 2 തരത്തിൽ നമുക്ക് പറയാം. ഒന്ന്, തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനവും എന്താണ്, അതും വിദ്യയാണ്. ഭൗതികമായിട്ടുള്ള ജ്ഞാനവും എന്താണ്, അതും വിദ്യയാണ്. അല്ലെ? ഇത് രണ്ടും നമുക്ക് എന്താണ്, ദോഷാണ്. തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനവും ദോഷാണ്. ഭൗതികമായിട്ടുള്ള ജ്ഞാനം എന്താണ്, അതും നമുക്ക് ദോഷമാണ്. ശരിയായ ജ്ഞാനം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ചുള്ള അറിവാണ്. അതാണ് വിദ്യ എന്ന് പറയുന്നത് ശരിക്കും, അല്ലെ? പക്ഷെ തെറ്റായിട്ട് ആധ്യാത്മിക ജ്ഞാനം നേടാന്ന് പറഞ്ഞാൽ അതെന്താണ്, അത് അറിവാണ്. പക്ഷെ അതെന്താണ്, തെറ്റായ അറിവാണ്. പിന്നെ ഭൗതിക ജ്ഞാനം, അതും എന്താണ്, തെറ്റാണ്. അതും നമുക്ക് എന്താണ് അറിയേണ്ടത്, ഭഗവാനെ കുറിച്ചാണ് അറിയേണ്ടത്, അല്ലെ? ആത്മീയമായിട്ടുള്ള കാര്യങ്ങളാണ് അറിയേണ്ടത്. അപ്പൊ അതാണ് ഇവിടെ നമ്മള് 9ാമത്തെ മന്ത്രത്തിൽ കാണുന്നത്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മന്ത്രം 9. അന്ധം തമ പ്രവിശ്യന്തി യേ വിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാഉ വിദ്യായാം രതഃ. അന്ധം തമ പ്രവിശ്യന്തി യേ വിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാഉ വിദ്യായാം രതഃ. ഹരേ കൃഷ്ണ. വായിക്കാം. വായിച്ചോളൂ. അന്ധം തമ പ്രവിശന്തി യേ വിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാഉ വിദ്യായാം രതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അന്ധം തമ പ്രവിശന്തി യേ വിദ്യാമുപാസതേ തതോ ഭൂയൈവ തേ തമോ യൗ വിദ്യായാം രതാഃ. ഹരേ കൃഷ്ണ. മാതാജി, വായിച്ചോളൂ. അന്ധം തമഃ പ്രവിശന്തി യേ വിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യൗ വിദ്യായാം രതാഃ. അന്ധം തമ പ്രവിശന്തി യേ വിദ്യാരൂപസതേ യേ വിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തതോ ഭൂയ ഇവ മേ തതോ
इव ते ततो इव ते तमो य उ विद्यायां बत हरे कृष्ण माताजी। हरे कृष्ण अन्धं तमा प्रविशन्ति ये विद्यामुपासते ततो भूय इव ते तमो या उ विद्यायां रताः। हरे कृष्ण। रताः हरे कृष्ण अन्धं तमं प्रविशन्ति ये विद्यामुपासते ततो भूय इव ते तमो या ओ विद्यायां तद्रताः हरे कृष्ण हरे कृष्ण अन्दन्तमप्रविशन्ति ये विद्यामुपासते ततो भूय इव ते तमो यौ विद्यायां ददा हरे कृष्ण ते प्रविश्यन्ति ये अविद्यामुपासते ततो भूय इव ते तमो या उपविद्यायां रताः। हरे कृष्ण माताजी। ഹരേ കൃഷ്ണ. ഇനി ആരെങ്കിലും ചൊല്ലാനുണ്ടോ? ഹരേ കൃഷ്ണ കഴിഞ്ഞു എല്ലാവരും? ആകെ 12 ഉള്ളൂ ഇപ്പൊ ഇതില്. ഹരേ കൃഷ്ണ ചൊല്ലി എല്ലാവരും? हरे कृष्ण माताजी ഇനി ആരെങ്കിലും ചൊല്ലാനുണ്ടോ? ഇല്ല അങ്ങനെയുള്ള മാതാജി ചൊല്ലാനോ കഴിഞ്ഞു എല്ലാവരും കഴിഞ്ഞു? ഹരേ കൃഷ്ണ. എല്ലാവരും ചൊല്ലില്ലാന്ന് തോന്നില്ല. ഓക്കെ ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അന്ധം തമ പ്രവിശന്തി യേ വിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാവു വിദ്യായാം രതഃ. ഇവിടെ വായിക്കാം. ഹരേ കൃഷ്ണ. അന്ധം തമഹ പ്രകടമായ അജ്ഞാനം. അന്ധം തമഹ എന്ന് വെച്ചാല് പ്രകടമായ അജ്ഞാനം. പ്രവിശന്തി പ്രവേശിക്കുന്നു. ഏ യാതൊരുവൻ അവിദ്യ അജ്ഞാനം ഉപാസത്തെ ഉപാസിക്കുക തഥ ഉപരിയായ ഭൂയഹ അതിലും ഉപരി ഇവ പോലെ തേ അവർ തമ കൂരിരുട്ട് യേ യാതൊരുവൻ കൂടി വിദ്യായ ജ്ഞാനത്താൽ രത ഏർപ്പെടുക. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇവിടെ നമ്മൾ 2 വേർഡ് പറയുന്നുണ്ട്, വിദ്യ അവിദ്യ. ഒന്ന് പറഞ്ഞത് അവിദ്യ അജ്ഞാനം അല്ലേ. അവിദ്യ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അജ്ഞാനാണെന്നുള്ളത്. പക്ഷെ ഇവിടെ വിദ്യം എന്താണ് പറയുന്നത്? അപകടകരമായിട്ടുള്ള അറിവിനെയാണ് ഇവിടെ വിദ്യയും സൂചിപ്പിക്കുന്നത്. അപ്പൊ വിദ്യം അവിദ്യം ഇവിടെ ഒരുപോലെ തന്നെ എങ്ങനെയാണ്? രണ്ടും നമുക്ക് നാശം തരുന്നതാണെന്നാണ് 9ാമത്തെ മന്ത്രത്തിൽ നമ്മൾ കാണാൻ പോകുന്നത്. വായിക്കാം നമുക്ക്. അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നവർ തമോനിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. അപ്പൊ അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപിക്കുക എന്ന് പറഞ്ഞാല് നമ്മള് അവിദ്യ കൊണ്ട് നമുക്ക് എന്ത് സംഭവിക്കാണ്? അവിദ്യ അജ്ഞാനം എന്ന് വെച്ചാൽ അവിദ്യയാണെന്ന് പറഞ്ഞു അല്ലെ. അവിദ്യ കൊണ്ട് അജ്ഞാനം കൊണ്ട് നമുക്ക് എന്താ സംഭവിക്കുന്നത്? തമോനിബിഡമായിട്ടുള്ള ലോകങ്ങളില് പ്രവേശിക്കാണ്. മിഥ്യാജ്ഞാനത്തിൽ തെറ്റായ ജ്ഞാനം. മിഥ്യാജ്ഞാനം എന്താണ് പറഞ്ഞത്? തെറ്റായ മിഥ്യയുടെ ജ്ഞാനം, മിഥ്യയായിട്ടുള്ള ജ്ഞാനം, നമ്മളെ തെറ്റായ അറിവ്. അതായത് വിദ്യ തെറ്റായ രീതിയിൽ അറിയുമ്പോ വ്യാപൃതരായവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. അപ്പോ അജ്ഞാന കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവര് തമോനിബിഡമായിട്ടുള്ള ലോകങ്ങളിലേക്ക് പ്രവേശിക്കും. മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായവര് കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ രണ്ടും നമ്മളിവിടെ പറഞ്ഞ ഒന്ന് വിദ്യ, ഒന്ന് അവിദ്യ. അജ്ഞാനം കൊണ്ട് നമുക്ക് എന്താ സംഭവിക്കുക? നമ്മള് തമോനിബിഡമായ ലോകങ്ങളിലേക്ക് പ്രവേശിക്കും. പക്ഷെ മിഥ്യയായിട്ടുള്ള ജ്ഞാനം കൊണ്ടോ തെറ്റായ ജ്ഞാനം കൊണ്ടോ നമുക്ക് എന്താ സംഭവിക്കുന്നത്? അത് അതിനേക്കാളും കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു എന്നാണ് പറയുന്നത് ഇവിടെ. അപ്പൊ ഈ മന്ത്രത്തില് നമ്മളിവിടെ 2 കാര്യം കണ്ടു. വിദ്യയെയും അവിദ്യയെയും തമ്മിൽ താരതമ്യം നടത്താണ് ഇവിടെ. ഇപ്പൊ രണ്ടും നമുക്ക് എന്താണ്? അപകടം തന്നെയാണെന്ന് പറയാണ്. വിദ്യ അവിദ്യ. അവിദ്യ എന്ന് പറഞ്ഞാൽ അജ്ഞത, സംശയലേശമന്യ അപകടകാരിയാണ്. എന്നാൽ വിദ്യ അറിവ് അത് തെറ്റായോ വഴിപിഴയ്ക്കപ്പെട്ടോ ശീലിച്ചാൽ അതും എന്താണ്? അതും അപകടകാരിയാണ്. അപ്പൊ ഇവിടെ നമ്മള്
പറയുന്നത് രണ്ട് വേർഡുകള് വിദ്യ അവിദ്യ. അത് രണ്ടും നമ്മൾ എന്തിലേക്ക് നയിക്കാണ്? നാശത്തിലേക്ക് നയിക്കാണ്. കാരണം അവിദ്യ നമുക്കറിയാം, സംശയമില്ല, നമുക്കത് എന്താണ്, അത് അപകടകാരി തന്നെയാണ്. പക്ഷെ വിദ്യ തെറ്റായിട്ടുള്ള അറിവാണെങ്കിൽ അതും നമുക്ക് കൂടുതൽ അപകടമാകുന്നാണ് പറയുന്നത്. അപ്പൊ 9ാമത്തെ മന്ത്രത്തില് വിദ്യയെയും അവിദ്യയെയും കുറിച്ചാണ് പറയുന്നത്. ഇവിടെ 1ാമത്തില് നമ്മൾ പറഞ്ഞ എന്താണ്? വിദ്യ എന്ന് പറഞ്ഞാല് തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം. പിന്നെ അവിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭൗതികമായിട്ടുള്ള ജ്ഞാനം. ഇത് രണ്ടും നമ്മളെ എന്തിലേക്ക് നയിക്കാണ്? നമ്മളെ അന്ധകാരത്തിലേക്ക്, രണ്ടും നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് ഇവിടെ 9ാമത്തെ മന്ത്രത്തില് പറയുന്നത്. ഈ മന്ത്രം വിദ്യയെയും അവിദ്യയെയും താരതമ്യ പഠനം നടത്തുന്നു. അവിദ്യ അല്ലെങ്കിൽ അജ്ഞത സംശയലേശമന്യ അപകടകാരിയാണ്. എന്നാൽ വിദ്യ അഥവാ അറിവ് തെറ്റായോ വഴിപ്പിഴക്കപ്പെട്ട ശീലിച്ചാൽ അത് കൂടുതൽ അപകടകാരിയാണ്. ഈശോപനിഷത്തിലെ ഈ മന്ത്രം മറ്റേതു കാലത്തെയും അപേക്ഷിച്ച് ഇക്കാലത്ത് കൂടുതൽ പ്രസക്തമാണ്. കാരണം സാർവത്രിക വിദ്യാഭ്യാസത്തിന്റെ മേഖലയിൽ ആധുനിക സംസ്കാരം വളരെയധികം പുരോഗമിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലാവണം വെച്ചാൽ ഇപ്പോഴത്തെ കാലത്ത് നമുക്കിത് വളരെ പ്രധാനപ്പെട്ട ഒരു മന്ത്രമായിട്ടാണ് പറയുന്നത്. കാരണം വിദ്യയുടെ കാര്യം എടുത്താൽ ആദ്യത്തെ മന്ത്രത്തില് ഭഗവാനാണ് സകല വസ്തുക്കളുടെയും ഉടമസ്ഥാവകാശി എന്നും ഇതിന്റെ വിസ്മരണത്തെയാണ് അജ്ഞത എന്ന് വിളിക്കുന്നത് എന്നും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ 1ാമത്തില് വിദ്യ എന്ന് പറയുമ്പോൾ നമുക്കറിയണം എന്താണ്? എല്ലാത്തിന്റെ ഉടമസ്ഥൻ ഭഗവാനാണ്. പക്ഷെ അത് നമ്മൾ വിസ്മരിച്ചു പോകുമ്പോ നമുക്ക് എന്ത് വരാണ്? അവിടെ അജ്ഞത വരെയാണ്. അതാണ് വിദ്യയിലൂടെ പറയുന്നത്. വിദ്യയുടെ കാര്യം എടുത്താൽ ആദ്യത്തെ മന്ത്രത്തിൽ ഭഗവാനാണ് സകല വസ്തുക്കളുടെയും ഉടമാവകാശി എന്നും അതിന്റെ വിസ്മരണത്തെയാണ് അജ്ഞത എന്ന് വിളിക്കുന്നതെന്നും വളരെ വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. ഒരാൾ ഈ സത്യത്തെ എത്രമാത്രം വിസ്മരിക്കുന്നുവോ അത്രമാത്രം അന്ധതയിൽ അകപ്പെടും. അപ്പൊ ഈ സത്യത്തെ വിസ്മരിച്ചു കഴിഞ്ഞാൽ അത്രത്തോളം നമ്മൾ എങ്ങോട്ട് പോകും? അന്ധകാരത്തിലേക്ക് പോകും എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ വിദ്യയും അവിദ്യയെയും കുറിച്ച് മനസ്സിലാക്കുക. അപ്പൊ നമ്മളത് എത്രത്തോളം വിസ്മരിക്കുകയാണോ അത്രത്തോളം നമ്മൾ എങ്ങോട്ട് പോകാണ്? അന്ധകാരത്തിലേക്ക് പോകാണ് ചെയ്യുന്നത്. കർമ്മി, ജ്ഞാനി, യോഗി എന്നിങ്ങനെയുള്ള ഭിന്ന വിഭാഗത്തിൽപ്പെട്ടവരുടെ കൂട്ടത്തിൽ കർമ്മികൾ ഇന്ദ്രിയ സുഖം ലക്ഷ്യമാക്കിയുള്ള കർമ്മത്തിൽ വ്യാപരിക്കുന്നവരാണ്. അപ്പോ നമുക്കറിയാലേ കർമ്മിയും ജ്ഞാനിയും യോഗിയും. അപ്പൊ ഇതില് കർമ്മികൾ എന്താണ്? ഇന്ദ്രിയ സുഖം ലക്ഷ്യമാക്കിയിട്ടുള്ള കർമ്മങ്ങളില് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ് കർമ്മികള്. അപ്പൊ ഈ കർമ്മികൾ എന്താ ചെയ്യണത്? ഇത്തരം കർമ്മികൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ 1ാം മന്ത്രത്തിൽ വിവരിച്ചിരിക്കുന്ന തരത്തിലുള്ള ഈശ്വരാവബോധം ഒഴിവാക്കിക്കൊണ്ടുള്ള ഇന്ദ്രിയ സംതൃപ്തി എന്ന ലക്ഷ്യത്തോടെ അപ്പൊ അവരുടെ ലക്ഷ്യം എപ്പോഴും എന്താണ്? ഇന്ദ്രിയ സംതൃപ്തി മാത്രമാണ് അവരുടെ ലക്ഷ്യം. ആധുനിക സംസ്കാരത്തിലെ 99.9% ജനങ്ങളും വ്യവസായവൽക്കരണം, സാമ്പത്തിക വളർച്ച, പരമക്ഷേമ തൽപരത, രാഷ്ട്രീയം മുതലായവയുടെ കൊടിക്കീഴിൽ വിഷയസുഖ സമ്പാദ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായിരിക്കുന്നു. അപ്പൊ നമുക്കറിയാം 99.9% ജനങ്ങളും എന്താണ്? ഇന്ദ്രിയ സംതൃപ്തി ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നവരാണ്. അതിനു വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ വിഷയസുഖങ്ങളില് കൂടുതൽ പ്രവർത്തനങ്ങൾ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ആര്? 99.9% ജനങ്ങളും അങ്ങനെയുള്ളവരാണെന്നാണ് പറയുന്നത്. ഇവയൊക്കെ ഈശ്വരാവബോധം ഒഴിവാക്കിക്കൊണ്ടുള്ള ഇന്ദ്രിയ സംതൃപ്തി എന്ന ലക്ഷ്യത്തെയാണ് അടിസ്ഥാനമാക്കുന്നത്. അപ്പൊ ഇതിലൊക്കെ എല്ലാവരും എന്താ ലക്ഷ്യമാക്കുന്നത്? ഈശ്വരന്റെ അവബോധം ഇല്ലാതെയുള്ള സംതൃപ്തി, ഇന്ദ്രിയ സംതൃപ്തിയാണ് എല്ലാവരും ലക്ഷ്യമിടുന്നത്. ഭഗവത്ഗീത 7:15 ഭാഷയുടെ സ്ഥൂലമായ ഇന്ദ്രിയ സുഖ സംതൃപ്തി ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനത്തിൽ മാത്രം വ്യാപരിക്കുന്ന ജനങ്ങൾ മൂഢന്മാരാണ്, കഴുതുകൾ, വിഡ്ഢിത്തത്തിന്റെ പ്രതീകമാണ്. അപ്പൊ നമുക്കറിയാം 7:15 പറയുന്നത് അല്ലെ, നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ലക്ഷ്യമാക്കിയിട്ട് പ്രവർത്തനങ്ങൾ ചെയ്യുന്ന 4 സുകൃതികളും ദുഷ്കൃതികളൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട് അതില്. അപ്പൊ അതിൽ പറയുന്നത് എന്താണ്? മൂഢന്മാരാണെന്ന് പറയുന്നുണ്ട് അല്ലെ. എല്ലാം എന്താ പറയുന്നത്? ഇന്ദ്രിയ സംതൃപ്തി മാത്രം ലക്ഷ്യമാക്കിയിട്ട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാരാണ്? തരത്തിലുള്ള ജനങ്ങള് മൂഢന്മാരാണെന്ന് ഭഗവത്ഗീതയില് പറയുന്നുണ്ട്. വിദ്യാഭ്യാസ പുരോഗതിയുടെ പേരിൽ ഇങ്ങനെയുള്ള സംസ്കാരത്തെ സഹായിക്കുന്നവർ ഇന്ദ്രിയ സുഖ സംതൃപ്തിയുടെ തലത്തിൽ വ്യാപരിക്കുന്ന ജനങ്ങളെക്കാൾ സത്യത്തിൽ കൂടുതൽ ദോഷങ്ങളാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഇത്തരത്തിലുള്ള ജനങ്ങള്, അപ്പൊ ഇതിന്റെ അഭിപ്രായത്തിൽ നമുക്ക് എന്താ പറഞ്ഞത്? ഈ വിദ്യാഭ്യാസ പുരോഗതിയുടെ പേരില് ഇത്തരത്തില് സംസ്കാരത്തെ സഹായിക്കുന്നവർ, ഇതിനൊക്കെ നമ്മള്
എന്താണ് കൂടുതൽ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നവര് ഇന്ദ്രിയ സുഖ സംതൃപ്തിയുടെ തലത്തിൽ വ്യാപരിക്കുന്ന ജനങ്ങളെക്കാൾ കൂടുതൽ എന്താണ് ദോഷമാണ് അത്തരത്തിലുള്ളവര് ചെയ്യുന്നത്. ഈശ്വര വിശ്വാസമില്ലാത്തവർ കൈവരിക്കുന്ന പഠന പുരോഗതി മൂർഖൻ പാമ്പിന്റെ പണത്തിലുള്ള രത്നത്തെ പോലെ അപകടമാണ്. അപ്പോ ഈശ്വര വിശ്വാസമില്ലാത്തവർക്ക് പഠന പുരോഗതി കൈവരിക്കുന്നത് എന്തിനോടാണ് പറയുന്നത്? മൂർഖൻ പാമ്പിന്റെ പണത്തിലുള്ള രത്നത്തെ പോലെ അത് അപകടകരമായിട്ടുള്ളതാണ് എന്ത്? ഈശ്വര വിശ്വാസമില്ലാത്തവർക്ക് ഉണ്ടാകുന്ന പഠന പുരോഗതി എന്ന് പറയുന്നത്. ഹരിഭക്തി സുഖോദയത്തിൽ ഈശ്വര നിഷേധികളായ ജനങ്ങളുടെ വിദ്യാഭ്യാസപരമായ വളർച്ചയെ ജഡശരീരത്തിന്റെ അലങ്കാരത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ ഹരിഭക്തി വിലോസുതോദയത്തിൽ എന്താ പറയുന്നത്? ഈശ്വര നിഷേധികളായിട്ടുള്ള ജനങ്ങളുടെ വിദ്യാഭ്യാസം, അതിന്റെ വളർച്ച എന്താണ് പറഞ്ഞത്? ജഡശരീരത്തില് ഒരു ജഡ വസ്തുല ജഡശരീരത്തില് അലങ്കാരങ്ങള് ചെയ്താൽ എന്താണ്? അതേപോലെ അതിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. എങ്ങനെ? ഈശ്വര നിഷേധികളായിട്ടുള്ള ജനങ്ങൾക്ക് കിട്ടുന്ന വിദ്യാഭ്യാസം കൊണ്ട് യാതൊരു വിധത്തിലുള്ള പ്രയോജനങ്ങളിൽ അതിനെ ജഡശരീരത്തിന്റെ അലങ്കാരത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. ആധുനിക സംസ്കാരം ഭൗതിക ജീവിതത്തിന്റെ നിരന്തരമായ ക്ലേശങ്ങളെ മൂടിവെക്കാനുള്ള താൽക്കാലികമായ ഒരു ഉപായം മാത്രമാണ്. അപ്പൊ ആധുനിക സംസ്കാരം എന്ന് പറയുന്നത് ഭൗതിക ജീവിതത്തിന്റെ നിരന്തരമായിട്ടുള്ള ക്ലേശങ്ങള് അത് മൂടിവെക്കാനുള്ള ഒരു ഉപായം മാത്രമാണ് എന്ത്? ആധുനിക സംസ്കാരം. ഇത്തരം പ്രവർത്തികൾ ഇന്ദ്രിയ സുഖത്തിനായി ലക്ഷ്യമിടുന്നവയാണ്. എന്നാൽ ഇന്ദ്രിയങ്ങൾക്കും മുകളിൽ മനസ്സിനു മുകളിൽ ബുദ്ധിയും, ബുദ്ധിക്ക് മുകളിൽ ആത്മാവും സ്ഥിതമാണ്. അപ്പൊ നമുക്കറിയാം ഈ പ്രവർത്തികൾ ഇന്ദ്രിയ സുഖത്തിനായിട്ട് ലക്ഷ്യമിട്ടുകൊണ്ടാണ് നമ്മളെല്ലാം ഓരോ പ്രവർത്തികളും ചെയ്യുന്നത്. പക്ഷെ ഇന്ദ്രിയങ്ങൾക്ക് മുകളിലാണ് എന്ത്? മനസ്സിന് മുകളിൽ ബുദ്ധി, ബുദ്ധിക്ക് മുകളില് ആത്മാവും സ്ഥിതമായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? ആത്മജ്ഞാനം നേടുക എന്നുള്ളതായിരിക്കണം നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം. അപ്പൊ വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മജ്ഞാനം നേടുക എന്നതായിരിക്കണം. ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കാത്ത വിദ്യാഭ്യാസത്തെ അവിദ്യ അല്ലെങ്കിൽ അജ്ഞതയായിട്ടാണ് നമ്മൾ കരുതേണ്ടത്. അജ്ഞാനമയമായ സംസ്കാരത്തിൽ ഒരാൾ അജ്ഞതയുടെ അന്ധകാരപൂർണമായ മേഖലയിലേക്ക് പതിക്കുന്നു. അപ്പൊ നമ്മള് അതിനെ അജ്ഞത എന്നാണ് അല്ലെങ്കിൽ അവിദ്യ എന്നാണ് പറയുന്നത്. കാരണം ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ് എല്ലാത്തിന്റെയും ലക്ഷ്യം. അതിലേക്ക് നയിക്കാത്ത വിദ്യാഭ്യാസം എന്താണ്? അത് അവിദ്യയാണ് അല്ലെങ്കിൽ അജ്ഞാനമാണെന്ന് പറയാം നമുക്ക്. വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മജ്ഞാനം നേടുക എന്നായിരിക്കണം. അതിലേക്ക് നയിക്കാത്ത വിദ്യാഭ്യാസത്തെ അവിദ്യ അല്ലെങ്കിൽ അജ്ഞതയായിട്ട് കരുതേണ്ടതാണ്. തെറ്റായിട്ടുള്ള പ്രാപഞ്ചിക വിദ്യാദാതാക്കളെ വേദവാദാരത എന്നും മായയെ അപഹൃതജ്ഞാന എന്നുമാണ് ഭഗവത്ഗീതയിൽ നാമകരണം ചെയ്തിരിക്കുന്നത്. അപ്പോ തെറ്റായിട്ടുള്ള പ്രാപഞ്ചിക വിദ്യാദാതാക്കളെ നമ്മൾ എന്താ പറയുന്നത്? വേദാവാദാരത എന്ന് പറയാണ്. അല്ലെങ്കിൽ വേറൊരു പേര് കൂടി പറയുന്നുണ്ട്, മായയെ അപഹൃതജ്ഞാന. മായയില് അപഹൃതരായിട്ടുള്ള ജ്ഞാനം നേടിയിട്ടുള്ളവര്. ഭഗവത്ഗീതയിൽ അങ്ങനെയാണ് പറയുന്നത്. വേദാവാദാരത എന്ന് പറഞ്ഞാല് ജനങ്ങൾ വൈദിക സാഹിത്യത്തിൽ പ്രാവീണ്യമുള്ളവരെ പോലെ സ്വയം ഭാവിക്കുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ അവർ വേദലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചത്. അപ്പൊ വേദാവാദാരത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥാക്കുന്നത്? അവര് സ്വയം എന്താ കാണിക്കുന്നത്? അവര് സ്വയം ഭാവിക്കുകയാണ് അവരെങ്ങനെ വൈദിക സാഹിത്യത്തില് പ്രാവീണ്യം നേടിയവരാണെന്ന് സ്വയം ഭാവിക്കുന്നവരാണ് ആര്? ഈ വേദാവാദാരതരായിട്ടുള്ള ജനങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അവര് തെറ്റായിട്ടുള്ള പ്രാപഞ്ചിക വിദ്യാദാതാക്കളെ വേദാവാദാരത എന്ന് പറയാ. കാരണം അവര് എന്താണ് വൈദിക സാഹിത്യത്തിലെ പ്രാവീണ്യമുള്ളവരെ പോലെ സ്വയം ഭാവിക്കാണ്. പക്ഷെ ശരിക്കും എന്താണ്? നിർഭാഗ്യവശാൽ അവർ വേദലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചവരാണ് അവര്. പക്ഷെ എന്താണ്? അവര് ഭാവിക്കുകയാണ് അവരെങ്ങനെയാണെന്ന്? വേദ സാഹിത്യത്തില് പ്രാവീണ്യം നേടിയവരാണെന്ന് അവര് ഭാവിക്കുകയാണ് അവര് ചെയ്യുന്നത്. ഭഗവത്ഗീത 15:5 വേദലക്ഷ്യം പരമപുരുഷനെ അറിയുക എന്നതാണെന്ന് പറയുന്നു. അപ്പൊ നമുക്കറിയാം 15 5ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അതാണ് അല്ലെ. എല്ലാ വേദങ്ങളുടെയും ലക്ഷ്യം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ് എല്ലാ വേദങ്ങളുടെയും ലക്ഷ്യം. എന്നാൽ വേദാവാദരതരായ വ്യക്തികൾ പരമപുരുഷ സാക്ഷാത്കാരത്തിൽ തീരെ തൽപരരല്ല. പക്ഷെ വേദാവാദരതരായി കഴിഞ്ഞിട്ടുള്ള ആളുകൾ എന്താണ്?
അവർ ഒരിക്കലും പരമപുരുഷ സാക്ഷാത്കാരത്തിൽ അവരൊരിക്കലും താല്പര്യമില്ല. അവർ സ്വർഗപ്രാപ്തി മുതലായ ഫലദായകമായ കർമ്മങ്ങളിൽ ആകൃഷ്ടരാണ്. അവരൊക്കെ എങ്ങനെയാണ്? ഫലം ആഗ്രഹിച്ചുകൊള്ള ആ കർമ്മങ്ങളിലാണ് അവർ താല്പര്യപ്പെടുന്നത്. അതായത് സ്വർഗപ്രാപ്തി കിട്ടാനായിട്ട്, അല്ലെങ്കിൽ അവര് മോക്ഷത്തിനൊന്നും ആഗ്രഹിക്കില്ല. ഭഗവാന്റെ സാക്ഷാത്കാരത്തിന് അവർക്ക് താല്പര്യമില്ല. അവരെപ്പോഴും സ്വർഗപ്രാപ്തി മുതലായിട്ടുള്ള ഫലദായക കർമ്മങ്ങൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിലാണ് അവർക്ക് എന്തുള്ളത്? ആകർഷണം ഉള്ളത്. ആർക്ക്? ഈ പറഞ്ഞ വേദാരതരായിട്ടുള്ള വ്യക്തികൾക്ക് എപ്പോഴും എന്തിനോടാണ് ആകർഷണം? സ്വർഗപ്രാപ്തി മുതലായിട്ടുള്ള ഫലദായകമല്ല, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിലാണ് അവർക്ക് കൂടുതൽ താല്പര്യമുള്ളത്. അവർക്ക് ഭഗവത് സാക്ഷാത്കാരത്തില് യാതൊരു വിധത്തിലുള്ള താല്പര്യം അവർക്ക് ഉണ്ടാകുന്നില്ല. സ്മൃതിയാണ്ട ജീവന് പരമപുരുഷനുമായുള്ള ബന്ധം വീണ്ടെടുക്കുക എന്ന വേദങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് പകരം ഇന്ദ്രിയ സംതൃപ്തിക്കായുള്ള സ്വർഗീയമായ ആനന്ദപ്രാപ്തി പോലുള്ള കാര്യങ്ങളാണ് വൈദിക വിജ്ഞാനത്തിന്റെ ലക്ഷ്യമെന്ന് വേദാവാദാരകർ എന്ന കൂട്ടർ കരുതുന്നു. അപ്പൊ ഇവരെന്താ കരുതുന്നത്? ഈ വേദാവാദാരകരായിട്ടുള്ള ജനങ്ങൾ കരുതുന്നത് പരമപുരുഷനുമായുള്ള ബന്ധം വീണ്ടെടുക്കുകയാണെന്ന വേദങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് പകരം, അപ്പൊ നമുക്ക് വേദങ്ങളിലൂടെ നമ്മൾ എന്താണ്? ഭഗവാനുമായിട്ടുള്ള ബന്ധം സാക്ഷാത്കരിക്കുകയാണ്. എല്ലാത്തിന്റെ ലക്ഷ്യം, വേദങ്ങളുടെയൊക്കെ ലക്ഷ്യം ഭഗവാനെ അറിയുക എന്നുള്ളതാണ്. അതിന് പകരം, ആ സാക്ഷാത്കരിക്കുന്നതിന് പകരം ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ടുള്ള സ്വർഗീയമായ ആനന്ദ പ്രാപ്തി പോലുള്ള കാര്യങ്ങളിലാണ് വേദവിജ്ഞാനത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് ഇവർ കരുതുന്നു. അപ്പൊ ഇവരെന്താ കരുതുന്നത്? അതിന് പകരം ഭഗവാനെ സാക്ഷാത്കരിക്കുക, ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ് വേദങ്ങളുടെ ലക്ഷ്യം എന്നുള്ളതല്ലാതെ അവരെന്താ ചിന്തിക്കുന്നത്? സ്വർഗീയ പ്രാപ്തി, അതായത് നമ്മുടെ ഇന്ദ്രിയ സുഖങ്ങള്, ഇന്ദ്രിയ സന്തോഷങ്ങള്, അതിന് പ്രാപ്തമാക്കുക. ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, സ്വർഗപ്രാപ്തിക്കാകാം, ആനന്ദപ്രാപ്തി പോലുള്ള കാര്യങ്ങൾക്കാണ് ആത്യന്തിക ലക്ഷ്യം എന്നാണ് ആര് കരുതുന്നത്? ഈ വേദാവാദാരകർ എന്ന കൂട്ടത്തിലുള്ളത് അവര് കരുതുന്നത്. അപ്പൊ അവര് ഭഗവത് സാക്ഷാത്കാരമല്ല അവര് ലക്ഷ്യമാക്കുന്നത്. അവര് എന്താ പറയുന്നത്? വേദങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇന്ദ്രിയ സംതൃപ്തിയാണെന്നാണ് ഇക്കൂട്ടര് പറയുന്നത്. വൈദിക തത്വങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്ത് അത്തരക്കാർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അപ്പൊ എന്താണ്? ഇത്തരത്തിലുള്ള ജനങ്ങള് കാരണം ഇവര് നേടുന്ന അറിവ് തെറ്റായ അറിവാണ്. ഈ അറിവ് ഇവരെന്താണ്? മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ്? ആ ജനങ്ങള് തെറ്റിദ്ധരിക്കപ്പെടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് അറിവ് നേടാത്തവരെക്കാൾ കൂടുതൽ അപകടകാരികളാണ് ഇത്തരത്തിലുള്ള അറിവ് നേടുന്നവരെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ആ വിദ്യയെ ഇത്ര പറയാൻ കാരണം അറിവില്ലാത്തവരെക്കാളും അപകടകാരികളാണ് അത് തെറ്റായിട്ടുള്ള ഈ ഒരു ജ്ഞാനം നേടി മറ്റുള്ളവർക്ക് മറ്റുള്ളവരിൽ പ്രചരിപ്പിക്കുന്നവര്, ദുർവ്യാഖ്യാനം ചെയ്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നവര് കൂടുതൽ അന്ധകാരത്തിലേക്ക് പോകാൻ കാരണം അവര് കൂടുതൽ അപകടകാരികളാണ്. വേദാവാദാരകന്മാർ വേദങ്ങൾക്ക് സ്വന്തമായ വ്യാഖ്യാനം നൽകുന്നു. അപ്പൊ ഇവരെന്താ ചെയ്യുന്നത്? വേദങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള വ്യാഖ്യാനം നൽകാണ് ചെയ്യുന്നത്. കാരണം ഇവര് വേദങ്ങളുടെ ലക്ഷ്യം ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതിന് പകരം ഇവരെന്താ ചിന്തിക്കുന്നത്? വേദങ്ങളുടെ ലക്ഷ്യം ഇന്ദ്രിയങ്ങളുടെ സംതൃപ്തിയാണെന്നാണ് അവര് പറയുന്നത്. അവരുടെ ഇടയിൽ നിന്ന് തന്നെ തത്വദക്ഷയില്ലാത്ത ചിലരെ ഉയർത്തി കാണിച്ച് വൈദിക വിജ്ഞാനത്തിന്റെ നേതൃനിരയിലുള്ള വ്യാഖ്യാതകളായി കെട്ടിച്ചമച്ച് കാട്ടുന്നു. അപ്പൊ ഇവരെന്ത് ചെയ്യും? മറ്റുള്ളവരിൽ വിശ്വാസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരെന്താ ചെയ്യും? അവരുടെ ഇടയിൽ തന്നെ തത്വദീക്ഷയില്ലാത്ത ചിലരെ ഉയർത്തി കാണിച്ചിട്ട് അവരെന്ത് ചെയ്യും? അവര് വൈദിക വിജ്ഞാനത്തിന്റെ നേതൃത്വ നിരയിലുള്ള വ്യാഖ്യാതാക്കളുമായിട്ട് കെട്ടിച്ചമച്ച് കാട്ടുന്നു. അപ്പൊ മറ്റുള്ളവരിൽ വിശ്വാസം ഉണ്ടാക്കാനായിട്ട് ഈ വൈദിക വിജ്ഞാനത്തിന്റെ നേതൃത്വ നിരയിലുള്ളവരുമായിട്ട് അങ്ങനെയുള്ളവരായിട്ട് കെട്ടിച്ചമച്ച് കാണിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ളവർ, അതായത് മറ്റുള്ളവരിൽ വിശ്വാസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും? തത്വദീക്ഷയില്ലാത്ത ചിലരെ ഇവരുടെ ഇടയിൽ നിന്ന് തെരഞ്ഞെടുത്തിട്ട് അവരെ എന്ത് ചെയ്യാണ്? വിജ്ഞാനത്തിന്റെ നേതൃത്വ നിരയിലുള്ള വ്യാഖ്യാതാക്കളായിട്ട് കാണിച്ച് മറ്റുള്ളവരെയും കൂടി അതിലേക്ക് തെറ്റിദ്ധരിപ്പിക്കുകയാണ് അവർ ചെയ്യുന്നത്. വൈദിക സാഹിത്യം അനന്യ സാധാരണമായ ഗ്രന്ഥങ്ങളുടെ ശേഖരമാണെന്നും ഗുരുശിഷ്യ പരമ്പരയിൽ കൂടിയല്ലാതെ അവ മനസ്സിലാക്കാൻ സാധ്യമല്ലെന്നും അവർക്കറിയില്ല. ഈ വൈദിക സാഹിത്യം എന്ന് പറയുന്നത് എങ്ങനെയാണ്? അനന്യ സാധാരണമായ ഗ്രന്ഥങ്ങളുടെ ഒരു സാരമാണ്, ഒരു ശേഖരമാണെന്നുള്ളത് ആർക്കറിയില്ല? ഇവർക്കറിയില്ല.
ശരിയായ ജ്ഞാനം അവർ നേടാത്തത് കൊണ്ട് തന്നെ അവർക്ക് അതിനെക്കുറിച്ച് അറിയില്ല. മാത്രമല്ല ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെ അല്ലാതെ ഇത് മനസ്സിലാക്കാൻ സാധ്യമല്ല എന്നുള്ളതും ആർക്ക് മനസ്സിലാകില്ല, അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഈ വൈദിക സാഹിത്യം, കാരണം ഭഗവാനാണ് ഈ ശാസ്ത്രങ്ങൾ ആർക്ക് പറഞ്ഞു കൊടുത്തു? നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. നാരദ മഹർഷി അത് ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു, പിന്നെ വ്യാസ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെയാണ് നമുക്ക് ഇതൊക്കെ കിട്ടുന്നത്. അപ്പൊ ഇത് എങ്ങനെയാണ് നമുക്ക് വരുന്നത്? ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെയാണ് നമുക്ക് വരുന്നത്. ആ പരമ്പരയിൽ കൂടെ അല്ലാതെ നമുക്ക് ഇതൊന്നും പറഞ്ഞു കൊടുക്കാനോ മനസ്സിലാക്കാനോ നമുക്ക് സാധ്യമല്ല എന്നുള്ളത് ആർക്കറിയില്ല? ഇവർക്ക്, ഈ വേദാവാദാരതരിൽ അവർക്ക് അറിയില്ല. കാരണം അവരുടെ എന്താണ്, അവർ ഇന്ദ്രിയ സംതൃപ്തി മാത്രമാണ് അവർ ലക്ഷ്യമാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇതിനെ കുറിച്ച് പറഞ്ഞാലും അവർക്ക് മനസ്സിലാകില്ല. പരമ്പരയുടെ പ്രാധാന്യത്തെ കുറിച്ച് ഇവർക്ക് ആർക്കും അറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ആ പരമ്പരയ്ക്ക് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം പരമ്പരയിലൂടെ മാത്രമേ നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. കാരണം ഗുരുവിന്റെ, നമ്മൾ ആരെ കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നത്? ഭഗവാനെ കുറിച്ചാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഗുരുവിന്റെ അനുഗ്രഹം വേണം. ഗുരുവിന്റെ അനുഗ്രഹം ഇല്ലാതെ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ആ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെ വന്ന വ്യക്തികളിൽ നിന്നായിരിക്കണം നമ്മൾ ഇത്തരത്തിലുള്ള ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കേണ്ടത് എന്ന് പറയുന്നത്. വേദങ്ങളുടെ അതീന്ദ്രിയ സന്ദേശം ഗ്രഹിക്കുവാനായി ഒരാൾ വിശ്വാസനായ ഒരു ആത്മീയ ആചാര്യനെ സമീപിക്കേണ്ടതാണ്. അപ്പൊ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒരു ആത്മീയ ആചാര്യനെ സമീപിക്കേണ്ടതാണെന്ന് മുണ്ടകോപനിഷത്തില് നിർദ്ദേശിക്കുന്നുണ്ട്. മുണ്ടകോപനിഷത്തിന്റെ 1:2:12 നിർദ്ദേശിച്ചിരിക്കുന്നത് അതാണ്. നമ്മൾ ഇത്തരത്തിലുള്ള അതീന്ദ്രിയമായ സന്ദേശം ഗ്രഹിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഒരു വിശ്വാസനായിട്ടുള്ള ഒരു ആത്മീയ ആചാര്യനെ സമീപിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് മുണ്ടകോപനിഷത്തിന്റെ 1:2:12 പറയുന്നുണ്ട്. മായയായ അപഹൃതജ്ഞാനത്തിൽ പെടുന്ന ജനങ്ങൾ സ്വയം നിർമ്മിത ഈശ്വരന്മാരാണ്. അത്തരക്കാർ തങ്ങൾ സ്വയം ഈശ്വരന്മാരാണെന്ന് കരുതുകയും മറ്റാരെയും ആരാധിക്കേണ്ടതില്ലെന്ന് ധരിക്കുകയും ചെയ്യുന്നു. നമ്മൾ പറഞ്ഞു അല്ലെ, മായയാപഹൃതജ്ഞാന ഒന്ന്, അത് ഭഗവത്ഗീതയിൽ പറയുന്ന വേർഡാണ്. അത് കൂടാതെ വേദാവാദാരത 2 വേർഡ് പറഞ്ഞു. ഈശോപനിഷത്തില് വേദാവാദാരത എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ളവരെന്താണ്? സ്വയം ഈശ്വരന്മാരാണെന്ന് ധരിക്കുന്നവരാണ്. അവര് സ്വയം ഈശ്വരന്മാരാണെന്ന് പറഞ്ഞ് മറ്റുള്ളവരെയും കൂടി വിശ്വസിപ്പിച്ചിട്ട്, കാരണം എന്താണ്, വേറെ ആരെയും ആരാധിക്കേണ്ടതില്ല എന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കുന്നവരാണ് ആര്? ഇത്തരത്തിലുള്ളവര്. അവര് സ്വയം ഈശ്വരനാണെന്ന് കരുതുന്നു, വേറെ ആരെയും ആരാധിക്കേണ്ടതില്ലെന്ന് ധരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവരെന്താ ചെയ്യാ? മറ്റുള്ളവരെയും കൂടി തെറ്റിദ്ധരിപ്പിക്കുന്നവരാണ് ഇത്തരത്തിലുള്ള ആളുകള്. വിഡ്ഢികൾ ഈശ്വരന്റെ തന്നെ ബഹിരംഗ ശക്തിയായ മായയിൽ അവിടുന്ന് കുടുങ്ങപ്പെടാൻ സാധ്യതയില്ലെന്ന് ചിന്തിക്കുന്നില്ല. ഈശ്വരനെ കൊടുക്കണമെങ്കിൽ മായ അദ്ദേഹത്താൽ ശക്തമായിരിക്കണം. അപ്പൊ ഇവരെന്താ ചിന്തിക്കുന്നില്ല? ഇവരൊരിക്കലും ഭഗവാൻ ആരാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവർക്ക് മനസ്സിലാകുന്നില്ല ഭഗവാന്റെ മായാശക്തി, അതായത് ബഹിരംഗ ശക്തിയായ മായയിൽ കുടുങ്ങിപ്പോകാനായിട്ട് അവര് കുടുങ്ങിപ്പെടാൻ സാധ്യതയില്ലെന്ന് ചിന്തിക്കുന്നില്ല അവര്. മാത്രമല്ല, ഈശ്വരനെ കൊടുക്കണമെങ്കിൽ മായ അദ്ദേഹത്തെക്കാൾ ശക്തമായിരിക്കണം. ഇത്തരക്കാർ ഈശ്വരൻ സർവശക്തനാണെന്ന് പറയുന്നു. എന്നാൽ സർവശക്തനായ ഈശ്വരനെ കീഴ്പ്പെടുത്താൻ മായയ്ക്ക് സാധ്യമല്ലെന്ന് അവർ പരിഗണിക്കുന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? നമുക്കറിയാം അല്ലെ, ഭഗവാന്റെ ബഹിരംഗ ശക്തിയായിട്ടുള്ള മായ, ആ മായയിൽ എന്താണ്, കുടുങ്ങിപ്പോകാനായിട്ട് സാധ്യതയില്ല എന്നവര് ചിന്തിക്കുന്നില്ല. ഈശ്വരനെ കൊടുക്കണമെങ്കിൽ മായയ്ക്ക് അദ്ദേഹത്തെക്കാൾ ശക്തി ഉണ്ടായിരിക്കണം. അപ്പൊ ഭഗവാന്റെ തന്നെ ശക്തിയാണ് ആര്? ബഹിരംഗ ശക്തിയായിട്ടുള്ള മായാദേവി. അപ്പൊ മായാദേവിക്ക് ഭഗവാനേക്കാൾ ശക്തി ഉണ്ടെങ്കിലേ ഭഗവാനെ കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഇവരെന്താ ചിന്തിക്കുന്നത്? മായയിൽ കുടുങ്ങി പോകാൻ സാധ്യതയില്ല എന്ന് ചിന്തിക്കുന്നവരാണ്. അതായത് ഈ പറഞ്ഞ ഇത്തരത്തിലുള്ളവർ. ഇത്തരക്കാർ ഈശ്വരൻ സർവശക്തനാണെന്ന് പറയുന്നു, പക്ഷെ സർവശക്തനായ ഈശ്വരനെ കീഴ്പ്പെടുത്താൻ മായയ്ക്ക് സാധ്യമല്ലെന്ന് അവർ പരിഗണിക്കുന്നില്ല. അപ്പൊ മായയ്ക്ക് ഈശ്വരനെ കീഴ്പ്പെടുത്താനായിട്ട് സാധ്യമല്ലെന്ന് അവര് പരിഗണിക്കുന്നില്ല. ഈ സസൃഷ്ട ദൈവങ്ങൾക്ക് ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും ഉത്തരവുമില്ല. സ്വയം ഈശ്വരന്മാരായി ഭാവിച്ച് അവർ തൃപ്തിപ്പെടുന്നു. അവരെന്താണ്? അവർ സ്വയം ഈശ്വരനാണെന്ന് വിചാരിക്കുന്നവരാണ് ആര്? ഇത്തരത്തിലുള്ള മായയെ അപഹൃത മായയുടെ ജ്ഞാനത്തോട് കൂടിയവർ, അതല്ലെങ്കിൽ വേദാവാദാരതാർ എന്ന് പറഞ്ഞിട്ടുള്ള കൂട്ടര്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौरप्रमानंदे हरि हरि बोल. ഹരേ കൃഷ്ണ 9ാമത്തെ മന്ത്രത്തിൽ അപ്പൊ എന്തിനെ കുറിച്ചാ പറഞ്ഞത് നമ്മള്?
വിദ്യയോ വിദ്യയെ വിദ്യയോ വിദ്യയെയും കുറിച്ച്. വിദ്യയും അവിദ്യയും അതെങ്ങനെയാ വരുന്നത് ആ കൺസെപ്റ്റ്? അജ്ഞാനകർമ്മങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നവർ തമോനിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. വിദ്യാജ്ഞാനത്തിൽ വ്യാപൃതരായവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. അതായത് എന്താ അർത്ഥമാക്കണേ അതൊന്ന് പറഞ്ഞേ. അജ്ഞാന കർമ്മങ്ങൾ എന്ന് പറയുമ്പോ അവിദ്യാപരമായ അവിദ്യ തമോ ഗുണ ലോകത്ത് എന്നുവെച്ചാൽ എന്താ നമ്മളവിടെ പറയുന്നത്? വിദ്യയും അവിദ്യയും. ഇവിടെ ഒന്ന് വിദ്യ പറഞ്ഞു, ഒന്ന് അവിദ്യ പറഞ്ഞു. അതില് പറഞ്ഞ വിദ്യ ഏതാണ്? വിദ്യ ഭഗവാനെ അറിയുന്നവർ, ആത്മജ്ഞാനം നേടിയവര്. ഭഗവാനാണ് ഉടമസ്ഥൻ എന്നറിയുന്നവർ എന്ന അറിവാണ് വിദ്യ. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ആദ്യമേ തന്നെ തെറ്റായ രീതിയിലുള്ള ജ്ഞാനം കൊണ്ട് മോശമായ അവസ്ഥയിൽ പ്രവേശിക്കുന്നു. അതെ, തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം, അതാണ് വിദ്യ. ഇവിടെ നമ്മൾ പറഞ്ഞ വിദ്യ ഏതാണ്? തെറ്റായിട്ടുള്ള ജ്ഞാനം, തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം നേടാ, അതാണ് വിദ്യ. മനസ്സിലായോ വ്യത്യാസം? വിദ്യ എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള ജ്ഞാനത്തെയാണ് ഇവിടെ വിദ്യ എന്ന് പറയുന്നത്. തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം, അതാണ് വിദ്യ. വിദ്യ എന്ന് പറഞ്ഞാല് ഭൗതികമായിട്ടുള്ള ജ്ഞാനം. ശരിക്കും നമുക്ക് വിദ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? അറിവ്. അറിവ് എന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ച് അറിയാന്നുള്ളതാണ് അല്ലെ? പക്ഷെ അത് തെറ്റായ രീതിയിൽ ഭഗവാനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് വിദ്യയാണോ? അല്ല. അതാണ് ഇവിടെ പറയുന്ന വിദ്യ. അപ്പൊ ആ വിദ്യ ഏതാണ്? ഇവിടെ വിദ്യ എന്ന് പറഞ്ഞത് തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനത്തെയാണ് നമ്മളിവിടെ വിദ്യ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഭൗതികമായ ജ്ഞാനത്തെയാണ് അവിദ്യ എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് കാര്യം നമ്മൾ പറഞ്ഞു. ഇത് രണ്ടും നമ്മൾ എവിടേക്ക് നയിക്കും? അന്ധകാരത്തിലേക്ക് നയിക്കും. ഭൗതികമായിട്ടുള്ള ജ്ഞാനം നമുക്ക് അറിയേണ്ടത് ഭഗവാനെ കുറിച്ചാണ്. അപ്പൊ ഭൗതികമായിട്ടുള്ള അറിവ് നമുക്ക് കിട്ടിയിട്ട് ഒരു കാര്യമില്ല. അപ്പൊ ഭൗതികമായിട്ടുള്ള ജ്ഞാനം നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. അതുപോലെ തന്നെ തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. ആധ്യാത്മിക ജ്ഞാനം നേടണം, പക്ഷെ അത് എങ്ങനെയായിരിക്കണം? ശരിയായ ജ്ഞാനമായിരിക്കണം നമ്മൾ നേടേണ്ടത് അല്ലെ? ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ എന്താണ്? അത് തെറ്റായിട്ടുള്ള അറിവാണ്. അത് കൂടുതൽ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്ന പറയുന്നത്. കാരണം തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? അവരും വഴി തെറ്റിപ്പോകും, മറ്റുള്ളവരെയും വഴിതെറ്റിക്കാനായിട്ട് അവർക്ക് സാധിക്കും. നമ്മള് കാണുന്ന കുറെ പുസ്തകങ്ങള് ഉദാഹരണം പറയുകയാണെങ്കിൽ, കാരണം എന്താണ്? കാരണം നമുക്ക് തോന്നുന്ന കാര്യങ്ങളാണ് നമ്മൾ അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ്? അത് വായിക്കുന്നവർ മുഴുവനും തെറ്റിദ്ധരിക്കപ്പെടാണ് സംഭവിക്കുന്നത് അല്ലെ? ഇഷ്ടത്തിന് പുസ്തകങ്ങൾ കിട്ടുന്നുണ്ട്, പക്ഷെ ആധികാരികമായിട്ടുള്ളതില് എത്ര എണ്ണുണ്ട് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അതില് ഒന്നിന്റെ സോഴ്സ് ഉണ്ടാവില്ല, അത് എവിടെ നിന്നാണ് എന്താണെന്നൊന്നും ഉണ്ടാവില്ല. അപ്പൊ എന്താണത്? അത് തെറ്റായിട്ടുള്ള ജ്ഞാനമായിട്ട് മാറണത്. അപ്പൊ അതാണ് നമ്മൾ പറയുന്ന വിദ്യയും അവിദ്യയും. ഫസ്റ്റത്തത് നമ്മൾ പറഞ്ഞു തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം, അതാണ് വിദ്യ. മാതാജി, അത് ഒന്ന് ആ സ്ലൈഡ് ഒന്ന് കാണിക്കോ? കാരണം വിദ്യ എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം എന്ന് എഴുതിയിട്ടുണ്ടോ? അങ്ങനെയല്ല. അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നവർ, അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നവർ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനമായിരിക്കും. പക്ഷെ അതാണ് തെറ്റായ ആധ്യാത്മിക ജ്ഞാനത്തെ ആയിരിക്കും അജ്ഞാന കർമ്മങ്ങൾ എന്ന് പറയുന്നത്. അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപിച്ചിരിക്കണം എന്ന് പറഞ്ഞാല് അജ്ഞാനമായിട്ടുള്ള അറിയാത്ത കർമ്മങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നവർ എന്ത് സംഭവിക്കും? അതായത് അജ്ഞാനം കൊണ്ട് നമ്മള് എവിടേക്ക് പോകും? നമ്മള് അന്ധകാരത്തിലേക്ക് പോകും. പിന്നെ മിഥ്യാജ്ഞാനത്തില് തെറ്റായ അറിവ് നേടിക്കഴിഞ്ഞാലും എന്താണ് സംഭവിക്കുന്നത്? തെറ്റായ അറിവ് നേടിയാലും നമ്മൾ എവിടേക്ക് പോകും? അപകടത്തിലേക്ക്. പക്ഷെ തെറ്റായ അറിവിനെയാണ് വിദ്യ എന്ന് പറയുന്നത് എന്നുള്ളത് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടില്ലേ? ഈ മന്ത്രം വിദ്യയെയും അവിദ്യയെയും താരതമ്യം നടത്തുന്നു. അവിദ്യ അല്ലെങ്കിൽ അജ്ഞത സംശയലേശമന്യ അപകടകാരിയാണ്. എന്നാൽ വിദ്യ അഥവാ അറിവ് തെറ്റായോ വഴിപിടിക്കപ്പെട്ടതോ ആയാൽ അത് കൂടുതൽ അപകടകാരിയാണ്. അതെ, വിദ്യ നമ്മൾ തെറ്റായിട്ട് മനസ്സിലാക്കിയാൽ അത് അപകടകാരിയാണ്.
പക്ഷെ തെറ്റായ മനസ്സിൽ തെറ്റായതിനെ നമുക്ക് വിദ്യ എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. അതാണ് തെറ്റായ അറിവിനെ നമുക്ക് വിദ്യ എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ. അതെങ്ങനെ? അതും അറിവ് തന്നെയല്ലേ? അറിവ് യഥാർത്ഥമായ അറിവല്ലല്ലോ. യഥാർത്ഥ അറിവല്ലാന്നെങ്കിലും തെറ്റായതാണെങ്കിലും വിദ്യ തന്നെ പറഞ്ഞാൽ എന്താണ് അറിവ്? ഈ ഉപനിഷത്തില് ധാരാളം തർക്കങ്ങളുണ്ട് ഇതില്. ഇതിൽ പറയുന്നതിനെ തർക്കിക്കാൻ ധാരാളം വശങ്ങളുണ്ട് നമുക്ക്. ഈ പറഞ്ഞതിൽ വിദ്യ എന്ന് പറഞ്ഞ വിദ്യ എന്ന് പറയുന്നത് നമുക്ക് അറിവ് പകർന്നു തരുന്നതാണ്. തെറ്റായ രീതിയിലുള്ള അറിവ് പകർന്നു തരുന്നതിനെ ഒരിക്കലും നമുക്ക് വിദ്യ എന്ന് പറയാൻ പറ്റില്ല. അത് അവിദ്യ തന്നെയല്ലേ എന്നും. അല്ലാതെ ആ പഠിക്കുന്ന വ്യക്തി വിചാരിക്കുന്നുണ്ടാവും ഇത് വിദ്യയാണ് എന്നുള്ളത്. അപ്പൊ ആ വ്യക്തി നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നൽകുന്ന വിദ്യ. ആ വ്യക്തി ചിന്തിച്ചോണ്ടിരിക്കണേ ഞാൻ പഠിച്ചത് വിദ്യ, ഞാൻ പഠിച്ചത് ഇത് ശരിയാണ്, അപ്പൊ അയാൾക്ക് അത് വിദ്യയാണ്, അങ്ങനെ ആയിരിക്കും ഉദ്ദേശിക്കുന്നില്ലേ മാതാജി? ഈ പുസ്തകം ഏതാണ്? ഈശോപനിഷത്താണ്. ഇതില് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ഇതില് മുഴുവനും നമ്മൾ ലോജിക്കലി നമ്മൾ ചിന്തിക്കുന്നതിന്റെ രീതിയിലല്ല ഇത് പോണത്. ഈശോപനിഷത്ത് ഇതിലിപ്പോ ഇത് അടുത്തതൊക്കെ ഇങ്ങനെ തന്നെയാ വരുന്നത്. ഞാൻ പറഞ്ഞു അതുകൊണ്ടാണ് ആ 2 വേർഡ് എടുത്തെടുത്ത് പറയുന്നത് വിദ്യ അവിദ്യയുടെ വ്യത്യാസം എന്താന്നുള്ളത് ഇവിടെ. കാരണം ഒന്ന് നമുക്ക് തെറ്റായിട്ടുള്ള ജ്ഞാനം നേടാണ് തരുന്നത്, തെറ്റായിട്ടുള്ള അറിവാണ് നമുക്ക് കിട്ടുന്നത്. ഒന്ന് ഭൗതികമായിട്ടുള്ള, ശരിക്കും ഭൗതികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറഞ്ഞാൽ വിദ്യയല്ലേ? അപ്പൊ ഭൗതികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ തെറ്റെന്ന് പറയുന്നില്ലല്ലോ, ഭൗതികമായിട്ടുള്ള അറിവെന്നല്ലേ പറയുന്നത്. അതിനെ നമുക്ക് അപ്പൊ അവിദ്യ എന്ന് പറയാൻ സാധിക്കുമോ? അറിവ് എന്ന് പറയാൻ പറ്റില്ല എന്നാ ഉദ്ദേശിച്ചത്. അറിവ് എന്ന് പറയാൻ പറ്റില്ലല്ലോ അതിന്. അറിവ് തെറ്റാകാം, ശരിയാകാം. അത് നമ്മൾ എന്താ പറയുക, നമുക്കൊരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അത് എന്തായാലും അറിവാണ്. അത് തെറ്റോ ശരിയോ എന്നുള്ളത് അടുത്ത സബ്ജക്റ്റാ വരുന്നത്. പക്ഷെ നമുക്ക് അറിയാത്തൊരു കാര്യം, അറിവെന്ന് പറയുന്നത് എന്താണ്? നമുക്ക് അറിയാത്തൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുന്നതാണ് അറിവ്, അല്ലെ? അത് ചിലപ്പോ ശരിയാകാം, ചിലപ്പോ അത് തെറ്റാകാം. ചിലപ്പോ നമ്മൾ ഇന്ന് വരെ നമ്മളത് ശരിയാന്ന് വിചാരിക്കും, നാളെ നമുക്ക് മനസ്സിലാകുമ്പോഴാണ് നമ്മൾ അറിഞ്ഞത് തെറ്റാണെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. വിചാരിക്കുക ഞാൻ പറഞ്ഞതാണ്, ഞാൻ ശരി. മാതാജി 9 ഗ്രഹങ്ങൾ ഉണ്ട് എന്ന് പഠിച്ച പോലെ തന്നെ പിന്നെ അത് 8ആയി എന്ന് പറയുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ. അപ്പൊ ഇതില് ഈശോപനിഷത്ത് എന്ന് പറയുന്നത്, ഈ പുസ്തകത്തിനെ കുറിച്ച് ഞാൻ ആദ്യമേ തന്നെ അത് പറഞ്ഞു. ഇത് ഇനി കുറെ ഇങ്ങനത്തെ വരും സബ്ജക്റ്റുകൾ ഇതില് നമ്മൾ സ്ഥാപിക്കുകയാണ് ഓരോരോ കാര്യങ്ങള് പറഞ്ഞത് അതാണ് ഇതിന്റെ പ്രത്യേകതകൾ. ഈ ബുക്കിനെ കുറിച്ച് ഞാൻ ആദ്യമേ തന്നെ ഇൻട്രൊഡക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും. കാരണം ഇത് ഇങ്ങനത്തെയാണ് ഈ പുസ്തകങ്ങൾ നമുക്ക്. അപ്പോ നമ്മളത് മനസ്സിലാക്കിയിട്ട് പോകുക. കാരണം അതുകൊണ്ടാണ് ആ വിദ്യയും അവിദ്യയും എടുത്തു പറഞ്ഞു തരുന്നത്. കാരണം ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ഇനി അടുത്തതിൽ വരുമ്പോ രണ്ടും 2 തരത്തില. ഈ വിദ്യയും അവിദ്യയും തന്നെ അടുത്തതിൽ പറയണത് വേറെ രീതിയിലാണ് പറയണത്. നമ്മള് ആ വിദ്യ നമുക്കൊരു മീനിങ് വെച്ചിട്ടുണ്ട്, നമ്മൾ ആ മീനിങ് വെച്ചിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കിത് പഠിക്കാൻ പറ്റില്ല. കാരണം ഓരോന്നിലും ഓരോ രീതിയിലാണ് പറയുന്നത്. ഇവിടെ വിദ്യ അവിദ്യക്ക് ഓരോ മന്ത്രത്തിലും ഓരോ തരത്തിലാണ് പറയുന്നത്. ഇപ്പൊ ഇതില് നമ്മൾ പറഞ്ഞു വിദ്യ എന്ന് പറയുന്നത് എന്താണ്? തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനാണ്. അവിദ്യ എന്ന് പറഞ്ഞത് ഭൗതികമായിട്ടുള്ള അറിവാണെന്ന് പറഞ്ഞു. അടുത്ത മന്ത്രത്തിലേക്ക് വരുമ്പോ വിദ്യ എന്ന് പറഞ്ഞതും അവിദ്യ എന്ന് പറഞ്ഞത് രണ്ടും 2 തരത്തിലാ പറയുന്നത്. മാതാജി ഒരു മിനിറ്റ് അതൊന്ന് എഴുതി വെക്കട്ടെ, കാരണം അത് എഴുതാൻ പറ്റിയില്ല. സൈഡ് വിദ്യ എന്ന് പറയുന്നത് ഇവിടെ ഞാൻ വായിക്കാം. അത് ഈ വിദ്യയും അവിദ്യയും താരതമ്യം പഠനം നടത്തുന്നു. അവിദ്യ അല്ലെങ്കിൽ അജ്ഞത സംശയലേശമന്യ അപകടകാരിയാണ്. അവിദ്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപകടകാരിയാണ്. എന്നാൽ വിദ്യ അഥവാ അറിവ് തെറ്റായോ വഴിപിഴയ്ക്കപ്പെട്ടതോ ശീലിച്ചാൽ അതും അപകടകാരിയാണ്. അപ്പൊ ഈ ഭൗതിക നമ്മളിപ്പോ ജീവിക്കുന്ന ഭൗതിക ലോകത്തിലെ അപ്പൊ ഇപ്പൊ കിട്ടുന്ന നമുക്ക് അറിവുകളെല്ലാം തെറ്റാണെന്നാണോ പറയുന്നത് അല്ലേ? നമ്മൾ ആ അറിവ് നേടുന്നതനുസരിച്ച് നമ്മൾ ശരിയായ സോഴ്സിൽ നിന്ന് നമ്മൾ ശരിയായ രീതിയിൽ നേടിക്കഴിഞ്ഞാൽ ശരിയായ അറിവാണ്. പക്ഷെ ഭൗതികമായിട്ടുള്ള അറിവല്ല നമുക്ക് അറിയേണ്ടത്. നമുക്ക് ഈ അറിവ് കൊണ്ട് എന്താ ഗുണമുള്ളത്? നമ്മളിപ്പോ എന്താ പറയാ, കുറെ സൈനും കോഴ്സും പഠിച്ചു. ഭൗതികമായ അറിവാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ അതേപോലെ തന്നെ കുറെ സൈൻ തീറ്റ, കോസ് തീറ്റ, അങ്ങനെ കുറെ സംഭവങ്ങൾ പഠിച്ചില്ലേ നമ്മള്? ഇതൊക്കെ പഠിച്ചിട്ട് നമ്മൾ എവിടെയെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ? ആരെങ്കിലും? മാത്സിൽ കുറെ പഠിക്കുന്നുണ്ട്, ഫിസിക്സിൽ കുറെ പഠിക്കുന്നുണ്ട്, ഇംഗ്ലീഷിൽ കുറെ പഠിക്കുന്നുണ്ട്. അത് പിന്നെ എന്തെങ്കിലും സെന്റൻസ് ഉണ്ടാക്കണം വിചാരിക്കും. പക്ഷെ എന്തെങ്കിലും നമുക്ക് വല്ല പ്രയോജനം ഉണ്ട് അതുകൊണ്ട്?
ആ വഴിയിൽ പോകുന്നവർക്ക് അത് ആവശ്യമായിട്ട് വരും, കാരണം ABCD പഠിക്കണമല്ലോ. പക്ഷെ തെറ്റാണത്. കാരണം നമ്മളെ ലക്ഷ്യം എന്താണ്? മനുഷ്യന്റെ പരമമായ ധർമ്മം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ് പരമമായ ധർമ്മം. മാതാജി, പക്ഷെ ഞാനത് തർക്കിക്കാൻ പറയാണ്. ഈ സൈൻ തീറ്റ കോസ് തീറ്റ അതൊക്കെ പഠിച്ചവരാണ് ഈ എയ്റോപ്ലെയിനിന്റെ ഞങ്ങളിപ്പം ഭൗതികതയില് ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഫ്ലൈറ്റ് ചെയ്യുന്നു. അതൊക്കെ ചെയ്യാൻ പറ്റുന്നത് അവർ പഠിച്ച് അതിന്റെ ആംഗിളും അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ്. പറയാം മാതാജി. കാരണം വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഈ മുഴുവനും എവിടെന്നാ കിട്ടുന്നത്? ഈ പഠിച്ചു നമ്മൾ പറയുന്നുണ്ടല്ലോ, നമുക്കിത് പ്രാക്ടിക്കൽ ആക്കണമെങ്കിൽ നമുക്ക് കുറെ സംഭവങ്ങൾ വേണം. അതെവിടെന്നാ കിട്ടുന്നത്? അല്ല, അറിവ് തീർച്ചയായും വരുന്നത് ഭഗവാനിൽ നിന്ന് തന്നെയാണ്. രാമാനുജൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് അവർക്ക് നോബൽ പ്രൈസ് കിട്ടി. ആ ഭഗവാനെ കുറിച്ച് അറിയാതെ നമുക്കൊന്നും അറിഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഒരിക്കലും കാരണം നമ്മൾ ഈ ശരീരത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ പഠിക്കുന്നത്. നമ്മൾക്ക് ശരീരം ഇല്ല, നമ്മൾ ആത്മാവാണ്. നമ്മൾ ഇവിടേക്ക് കടക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഓരോരോ പോയിന്റ് ശരീരമല്ല ആത്മാവാണെന്നാണ്. നമ്മൾ ആ ശരീരത്തെ കുറിച്ച് ചിന്തിച്ചാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് നിർത്താം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് പഠിക്കാൻ പറ്റില്ല ആർക്കും. ശരീരത്തെ ചിന്തിക്കുന്നില്ല. പക്ഷെ ഈ ആത്മാവ് എന്ന് പറയുന്നതിനൊരു ഡെഫിനേഷൻ കൃത്യമായിട്ട് പറയാൻ ഒരാൾക്കും പറ്റിയിട്ടില്ല. എന്താണ് ആത്മാവ്? പുത്രേവ ആത്മാ എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണോ? ഇതൊരു തർക്ക വിഷയമാണ് ശരിക്കും ഈ ആത്മാവ് എന്ന് പറയുന്നത്. എന്താണ് ആത്മാവ്? നമ്മൾ ചിന്തിക്കുമ്പോ അതും കൂടി ഒന്ന് ആലോചിക്കണ്ടേ? അല്ല, പക്ഷെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഞാനിത് തർക്കമായിട്ട് പറയല്ല കേട്ടോ, ഒരിക്കലും ചിന്തിക്കരുത്. ഞാൻ മൃഡാനന്ദജിയുടെ ആശ്രമത്തിൽ താമസിച്ച് മൃഡാനന്ദജിയോട് ചോദിച്ചിട്ടുള്ളതാ. അപ്പൊ എന്നോട് പറഞ്ഞ ഒരു മറുപടി എന്താണെന്നറിയാം? ആത്മാവിനെ നമുക്ക് തൊട്ടറിയാൻ സാധ്യമാകും. എങ്ങനെ? വൈദ്യുതി എന്ന് പറയുന്നത് നമ്മൾ കാണുന്നുണ്ടോ? ഇല്ല. പക്ഷെ അതിനെ നേരിട്ട് അനുഭവിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഒരു വൈദ്യുതി പ്രവഹിക്കുന്ന ഒരു കമ്പിയിൽ നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ അറിയാം അതിൻ്റെതായ ശക്തി എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അതാണ് എന്നോട് പറഞ്ഞു തന്നത്. അപ്പോ നമ്മളതിൽ വൈദ്യുതി കാണുന്നില്ല കമ്പിയില്, പക്ഷെ വൈദ്യുതിയുടെ കമ്പിയിൽ നമ്മൾ തൊട്ടപ്പോൾ എന്തുണ്ടായി? അതിൻ്റെതായ യഥാർത്ഥമായിട്ടുള്ളതായ അറിവ് അല്ലെങ്കിൽ അതിൻ്റെതായ എഫക്ട് നമുക്കുണ്ടായി. അപ്പോ നമ്മൾ ഭഗവാനെ തൊട്ടറിയാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് ഈ പറയുന്നതായ അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്ന എന്നോട് പറഞ്ഞത് നോക്ക്. അത് നല്ലൊരു നമ്മളൊരു കാര്യമുണ്ട്, നമ്മൾക്ക് അറിയണം ആദ്യം തന്നെ. നമ്മൾ ഇതിന്റെ 1% പോലും നമ്മൾ അറിഞ്ഞിട്ടില്ല ഇതുവരെ. നമ്മള് ഭഗവാനെ കുറിച്ച് 1% പോലും നമുക്ക് അറിയില്ല. എന്നിട്ടാണ് നമ്മൾ ഈ സംസാരം പറയുന്നത് നമ്മള്. പക്ഷെ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. നമ്മൾ ഇപ്പോഴും നിൽക്കുന്നത് എന്താണ്? നമ്മളുടെ ചുറ്റുപാടിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ നമ്മൾ ആദ്യം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട്, ഇപ്പൊ ഞാനെന്നല്ല എല്ലാവരും, കാരണം ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് ആരുമില്ല. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്താ വേണ്ടത്? ഫസ്റ്റ് നമ്മൾ കുറച്ചെങ്കിലും നമ്മൾ അറിയാനായിട്ട് ശ്രമിക്കണം. അതിനുശേഷമായിരിക്കണം ഇത് ചെയ്യേണ്ടത്. കാരണം നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള, കാരണം നമ്മൾ ഈ എല്ലാ പുസ്തകങ്ങളിലും പറഞ്ഞിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. കാരണം ഭൗതികമായിട്ടുള്ള അറിവ് എന്ന് പറയുന്നത് നമ്മളെ ഈ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള അറിവാണത്. ആ അറിവ് നമ്മൾ പറയില്ല, നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അതുകൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലല്ലോ, അതവിടെ കഴിഞ്ഞു. പക്ഷെ ആത്മീയമായിട്ടുള്ള ജ്ഞാനം അങ്ങനെയല്ല നമ്മളുടെ. അതെങ്ങനെയാണ്? അത് നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അപ്പൊ അതാണ് സ്ഥിരമായിട്ടുള്ളത്. നമുക്ക് ഭൗതികമായിട്ടുള്ള ജ്ഞാനമല്ല. അതുകൊണ്ടാണ് നമ്മൾ അതിനെ അവിദ്യ എന്ന് പറയാൻ കാരണം. എന്തുകൊണ്ടാണ്? ഭൗതികമായിട്ടുള്ള, ഇവിടെ പറഞ്ഞ ഭൗതികമായ ജ്ഞാനം അന്ധകാരത്തിലേക്ക് നയിക്കുന്നു എന്നാ പറയുന്നത്. ഭൗതികമായിട്ടുള്ള ജ്ഞാനത്തിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണെങ്കിൽ അത് അന്ധകാരത്തിലേക്ക് പോകില്ലല്ലോ. ഭൗതികമായിട്ടുള്ള ശാശ്വതമല്ല. ഭൗതിക ജ്ഞാനം ശാശ്വതമല്ല, അത് നമ്മൾ പൂർണ്ണമായിട്ടും അംഗീകരിക്കും. ഇതാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഭൗതികമായിട്ടുള്ള അറിവ് എന്ന് പറയുന്നത് നമ്മളെ ഈ ശരീരത്തിന് വേണ്ടിയിട്ട്, ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ നമുക്ക് ആവശ്യമാണ്, അത്ര നമ്മൾ ചെയ്യുന്നു, അത് മാത്രമേ ഉള്ളത്. അതിനപ്പുറം അത് യാതൊന്നും ഇല്ല. പക്ഷെ ബാക്കി നമ്മൾ ഈ പറഞ്ഞ എന്ത് സംഭവം ചെയ്യണമെങ്കിലും നമുക്കത് മുഴുവൻ എവിടെ നിന്ന് കിട്ടുന്നതാണ്? ഈ ഭൗതിക പ്രകൃതിയിൽ. അത് ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ ഇല്ലാതെ നമുക്ക് നിലനിൽക്കാനായിട്ട് സാധിക്കില്ല. അത് നമ്മള് മൂഢത്വമാണ് നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മള് സുകൃതികളും ദുഷ്കൃതികളിൽ പറയുന്ന ശാസ്ത്രജ്ഞന്മാരൊക്കെ ഏതിലാ വരുന്നത്? ദുഷ്കൃതികളിലാണ് വരുന്നത് അവര് പറയുന്നത്. കാരണം അവരെന്താ ചിന്തിക്കുന്നത്? അവരുടെ കണ്ടുപിടുത്തം കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. സത്യത്തിൽ നമ്മള് മുന്നിലോട്ടല്ല പോണത്, പിന്നിലോട്ടാണ് പോകുന്നത് എന്നാ പറയുന്നത്. അത് കാരണം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ഞാൻ പറയാ. ശാസ്ത്രജ്ഞൻ എത്രത്തോളം വളർന്നു എന്ന് പറയുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ ജീവൻ എന്ന് പറയുന്നത് ശാസ്ത്രത്തിന് കൊടുക്കാൻ സാധ്യമാകുന്നുണ്ടോ? ഇല്ലല്ലോ.
ശാസ്ത്രജ്ഞന്മാര് പറയുമ്പോൾ ജീവൻ ഉൽപ്പാദിപ്പിക്കാൻ സാധ്യമായി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് പറയുന്നത് റെഡിയാണ്. അതും ക്ലോണിംഗ് എന്ന് പറഞ്ഞൊരു ശാസ്ത്രത്തിന് സംഭവം സാധ്യമായിട്ടില്ലല്ലോ. ഇതല്ല. ക്ലോണിംഗ് പറഞ്ഞിട്ട് ശരീരത്തിന്റെ സെല്ലിൽ നിന്നും പുതിയ ജീവി ഉത്പാദിപ്പിക്കാം. പക്ഷെ തുടക്കം ഇല്ല, ഒരു ജീവനിൽ നിന്ന് ആ തന്നെ ശരീരത്തിന്റെ സെല്ലിൽ നിന്ന് തന്നെ. നമുക്ക് ഇതൊന്നും അതെ, ആ ജീവൻ എന്ന് പറയുന്നത് ഉൽപ്പാദിപ്പിക്കാൻ ശാസ്ത്രത്തിന് കഴിയട്ടെ. കാരണം ഇതൊന്നും നമുക്ക് ജീവൻ ഉൽപ്പാദിപ്പിക്കാൻ ശാസ്ത്രത്തിന് കഴിയട്ടെ. മാതാജി അത് മാതാജി പറയൂ. മാതാജി ചില പുസ്തകങ്ങളിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതായത് ശാസ്ത്രവും കൂടുതൽ പഠിച്ചു വരുമ്പോഴും ഒടുവിൽ ഇത് രണ്ടും ഒന്നായിട്ട് തന്നെയാ വരുന്നത് എന്നുള്ളത്, സ്പിരിച്വാലിറ്റിയും ശാസ്ത്രവും. പക്ഷെ ശാസ്ത്രത്തിനെ പൂർണ്ണമായും തള്ളിക്കളയാൻ നമുക്ക് പറ്റില്ല. ഇന്നത്തെ നമുക്ക് ജീവിത സൗകര്യം, ഇപ്പൊ ക്ലാസ് എടുക്കുന്നത് പോലും ശാസ്ത്രത്തിന്റെ ഒരു പുരോഗതി കൊണ്ടാണല്ലോ. നമുക്ക് ഇത്രയും ദൂരം ഇരുന്ന് ടെലിപ്പതി കൊണ്ട് ഇപ്പൊ നമുക്ക് സാധ്യമല്ലല്ലോ, അത്രയും ആയില്ലല്ലോ. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഈ പുസ്തകങ്ങളിൽ നിന്ന് പറഞ്ഞ അറിവ് നമ്മൾ രണ്ടു തരത്തിൽ നമ്മൾ തന്നെ പറഞ്ഞു. കാരണം നമ്മളെപ്പോഴും ഭക്തിപരമായിട്ടും ചിന്തിക്കും, ഭൗതികമായിട്ടും ചിന്തിക്കാം. എന്തൊരു കാര്യവും ഭക്തിയുടെ പരത്തിൽ നമ്മൾ ഭക്തിയുള്ള ഒരു വ്യക്തി ഒരു പുസ്തകം എഴുതുമ്പോൾ അതിൽ എപ്പോഴും ആരായിരിക്കും നിറഞ്ഞു നിൽക്കുക? ഭഗവാനായിരിക്കും. നമ്മളെ വിഷയം എപ്പോഴും ഭഗവാനാണ്. ഭൗതികമായിട്ടുള്ളൊരു കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തി എഴുതുന്ന പുസ്തകത്തിൽ ഏറ്റവും കൂടുതൽ എന്തിനാ ഫോക്കസ് ചെയ്യുന്നുണ്ടാവുക? ഭൗതികമായിട്ടുള്ളതിനായിരിക്കും ഫോക്കസ് ചെയ്യുക. അതിൽ ഭക്തിയല്ല, ഭഗവാനല്ല അതിലുണ്ടാവുക, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ. രണ്ടിനെയും നന്നായിട്ട് കണക്ട് ചെയ്ത ഒരു ബുക്ക് ഉണ്ട്, യോഗിയുടെ ആത്മകഥ എന്ന് പറഞ്ഞിട്ടുള്ള, പരമഹംസ യോഗാനന്ദ. അത് നല്ലൊരു ബുക്ക്. യോഗയൊക്കെ നമ്മൾ ആദ്യമേ നിർത്തി. നമ്മൾ ഈ കലിയുഗത്തിൽ ഇതൊന്നും പാടില്ല എന്നുള്ളത് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇതൊക്കെ കാരണം എല്ലാത്തിന്റെ ലക്ഷ്യം ഭഗവാനെ കുറിച്ച് അറിയാന്നുള്ളതാണ്. അപ്പൊ എന്തൊരു കാര്യം നമ്മൾ എടുക്കുമ്പോഴും നമ്മൾ എപ്പോഴും ചിന്തിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്തിയുടെ കാഴ്ചപ്പാടിലാണ് നമ്മൾ പോകുന്നത്. അതിന് ചോദ്യങ്ങളും ഉത്തരങ്ങളില്ല. ഭഗവാൻ എന്ത് പറയുന്നു അത് നമ്മൾ കേൾക്കുന്നു. അതിനപ്പുറത്തേക്ക് നമുക്കൊരു കാഴ്ചപ്പാടും നമ്മൾ ചെയ്യുന്നില്ല. ബാക്കി നമ്മൾ ചിന്തിക്കുക, അത് വേറൊരു ലെവലാണ്. ആ ലെവലിലേക്ക് നമ്മൾ കടക്കില്ല ഒരിക്കലും. കാരണം നമ്മൾ എപ്പോഴും ചിന്തിക്കുന്നത് എന്താണ്? ഭക്തിയെ കുറിച്ച്, ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ചിന്തിക്കുന്നത്. ബാക്കി അതിനപ്പുറം നമ്മളൊന്നും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മളെ ഇസ്കോണിൽ നമ്മൾ പറയുന്നത്. കാരണം ബാക്കി എല്ലാ കാഴ്ചപ്പാടും രണ്ടു തരം ഉണ്ടാവും. കാരണം പറഞ്ഞ പോലെ നമ്മള് ഭക്തി രാവിലെ തൊട്ട് നമ്മൾ ഇത്ര സമയം നമ്മൾ ഭക്തി ചെയ്തു, അത് കഴിഞ്ഞ് അത് അടച്ചുവെച്ചു, പിന്നെ നമ്മൾ ഫുള്ള് ഭൗതികതയിൽ പോയി, അത് കഴിഞ്ഞിട്ട് പുസ്തകം എഴുതും, നമ്മളിങ്ങനെ ചെയ്യും, അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക്, അതായത് സമയനിഷ്ഠ വെച്ചിട്ട് ചെയ്യുന്നവര് അല്ലെ. പക്ഷെ ഇത് എഴുതിയിരിക്കുന്ന ആചാര്യന്മാര് നമ്മൾ അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മളോട് പറയും. നമ്മൾ പാട്ടുകൾ തന്നെ കുറെ പാട്ടുകൾ ഉണ്ടല്ലോ നമ്മള്, പക്ഷെ നമ്മള് സാധാരണ ഈ ആചാര്യന്മാർ എഴുതിയിട്ടുള്ള കുറെ പാട്ടുകളുണ്ട്, കീർത്തനങ്ങൾ. നമ്മൾ ആ കീർത്തനങ്ങൾ മാത്രമാണ് നമ്മൾ ഫോളോ ചെയ്ത് നമ്മൾ പഠിച്ച് നമ്മൾ പോകുന്നത്. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് അവബോധം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറഞ്ഞത്. കാരണം അവരെന്ന് വെച്ച് പറഞ്ഞാല് ഭഗവാന്റെ തന്നെ നമ്മൾ പറയില്ല, ആ ആചാര്യ പരമ്പരയിൽ കൂടെ വന്നവരാണ് അവരെല്ലാവരും. അവര് പറയുന്നതും അവര് ചെയ്യുന്നതും എന്താണ്? ആ കണക്ഷൻ കറക്റ്റ് ഭഗവാനിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു കണ്ണിയാണ് അതോ അല്ലാതെ. അതിൽ കൂടെ വരുന്നവരുടെ അതിന് വേറൊരു മുഖമായിരിക്കും. അല്ലാതെ ഇപ്പൊ നമ്മളെ പോലുള്ളവർ ഒരു കീർത്തനം എഴുതി കഴിഞ്ഞാൽ അതിൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? കാരണം നമുക്ക് 100% നമുക്ക് ഇതിൽ വിശ്വാസം ഇല്ല. ഫസ്റ്റത്തെ കാര്യം, നമുക്ക് 100% നമുക്ക് ഇതിൽ വിശ്വാസം ഇല്ല. അതാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു പോയിന്റ്. കാരണം ഭൗതികമായിട്ട് നമ്മൾ ജീവിച്ചിരിക്കുന്ന നമുക്ക് പറഞ്ഞ പോലെ തന്നെ ഓരോന്നും പറയുമ്പോൾ ഇതിലൊക്കെ സംശയമാണ് നമുക്ക്. ഇത് എങ്ങനെ അങ്ങനെ വരും? എന്തുകൊണ്ട് അത് അങ്ങനെ സംഭവിക്കും? അല്ലാതെ ഇങ്ങനെയല്ലേ എന്ന് നമ്മളെ ഉള്ളിൽ തന്നെ സംശയങ്ങളാണ്. അത് അല്ലാത്തവരുടെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാനും, കാരണം നമ്മൾ അപ്പോഴാ ഭക്തിയിലേക്ക് ഇറങ്ങാൻ നമുക്ക് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അവിടെ രണ്ടും ഞാൻ രാവിലെ ഭാഗവതം ക്ലാസ്സിൽ പറഞ്ഞില്ലേ, കാരണം നമ്മളൊരു കാഴ്ചപ്പാട് എങ്ങനെയാണ്? നമുക്ക് പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുകൾ വരുമ്പോ നമ്മളെ ചിന്താഗതി എന്താ വരുന്നത്? നമ്മൾ ഭഗവാനെ കൂടുതൽ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ ആരാധിക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. കാരണം നമുക്ക് സന്തോഷമായിട്ട് ഇരിക്കുമ്പോൾ മാത്രം നമ്മൾ വിളിക്കാനാണ് ആഗ്രഹിക്കുന്നത്, ഭഗവാനെ വിളിക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് പ്രോബ്ലം വരുമ്പോൾ നമ്മൾ എന്താ ചിന്തിക്കുന്നത്? ഇത് ഞാൻ കുറെ ചെയ്ത കാരണമാണ് എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് നമ്മളുടെ കാഴ്ചപ്പാട് വരുന്നത്. നമ്മൾ ചിന്തിക്കുന്നത്